ഹായ്, ദിസ് ഇസ് ഡയറ്റീഷ്യൻ ജെഫ്രിയ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സീഡ് സൈക്കിളിനെ കുറിച്ചാണ്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട് സീഡ് സൈക്കിൾ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് മെൻസ്ട്രൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും മെൻസ്ട്രൽ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ടും പറ്റുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പോകുന്നത്. നമ്മൾ പീരിയഡ് സൈക്കിളിനെ രണ്ട് ഫേസസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഫോളിക്കുലാർ ഫേസും സെക്കൻഡ് വൺ ലൂട്ടിയൽ ഫേസും. ഡേ വൺ ടിൽ ഓവുലേഷൻ, അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു 13-14 ഡേയ്സ് ആണ് ഫോളിക്കുലാർ ഫേസ് എന്ന് പറയുന്നത്. ഫ്രം ഓവുലേഷൻ ടിൽ അവർ പീരിയഡ്സ് ആണ് ലൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പീരിയഡ് സൈക്കിളിൽ നമ്മുടെ ഫസ്റ്റ് ഫേസിലാണ് ഏറ്റവും കൂടുതൽ ഈസ്ട്രോജൻ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിങ്ങിൽ നമ്മൾ ഫ്ലാക്സ് സീഡ്സും പംകിൻ സീഡ്സും ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഡയറ്റ്, പ്രത്യേകിച്ച് നമ്മുടെ ഡയറ്റിനകത്ത് ഫ്ലാക്സ് സീഡ്സും പംകിൻ സീഡ്സും ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈസ്ട്രോജൻ ഹോർമോൺസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് റിലീസ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, പ്രോപ്പർ ആയിട്ടുള്ള ഓവുലേഷൻ നടക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പീരിയഡ് സൈക്കിളിലത്തെ സെക്കൻഡ് ഫേസ് ആണ് ലൂട്ടിയൽ ഫേസ്. ഈ ഒരു പീരിയഡ് ഓഫ് ടൈമിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന, നമ്മുടെ ഓവുലേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതൽ നമ്മുടെ പീരിയഡ്സ് എൻഡ് ആവുന്ന ആ ഒരു പീരിയഡ് ഓഫ് ടൈമിങ്ങിനാണ് നമ്മൾ ലൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത്. ഈ ഒരു പീരിയഡ് ഓഫ് ടൈമിങ്ങിൽ നമുക്ക് സൺഫ്ലവർ സീഡും സെസമി സീഡൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ ബെനിഫിഷ്യലാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീഡ്സ് ഒക്കെ ഒരുപാട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു സീഡ് സൈക്കിള് ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് FSH ആൻഡ് LHS ഹോർമോൺസിൻ്റെ ഒക്കെ പ്രവർത്തനം പ്രോപ്പർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനിലൂടെയാണ് സീഡ് സൈക്കിള്. ഇനിയിപ്പം പല ആളുകൾക്കും കൺഫ്യൂഷൻ ആയിരിക്കാം എങ്ങനെ ഈ സീഡ്സ് നമുക്ക് ഡയറ്റിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യാമെന്ന്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിൽ കൺസ്യൂം ചെയ്യാം, അതല്ല നമ്മളിപ്പം സാലഡ്സും സ്മൂത്തി ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പം അതിനകത്ത് റോസ്റ്റഡ് ഫോമിലോ അല്ലെങ്കിൽ പൗഡേർഡ് ഫോമിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. മാക്സിമം നമ്മൾ ഇത് ച്യൂ ചെയ്ത് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നന്നായിട്ട് ച്യൂ ചെയ്തതും ഗ്രൈൻഡ് ചെയ്തും നമ്മൾ ഈ ഒരു കമ്പോണൻസ് എടുക്കുമ്പം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് മാക്സിമം നമ്മുടെ ബോഡി അബ്സോർവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു സീഡ് സൈക്കിള് ഫോളോ ചെയ്യാവുന്നതാണ്. ചില ആളുകൾക്ക് ചിലപ്പം പീരിയഡ്സ് ഒക്കെ ഇറഗുലർ ആയിട്ടുള്ള ആളുകൾ കാണും. മേ ബി ചിലർക്ക് ഇപ്പം 45th ഡേ അല്ലെങ്കിൽ 60th ഡേയിലൊക്കെ വരുന്ന ആളുകൾ. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഒട്ടും കൺഫ്യൂസ്ഡ് ആകണ്ട. നിങ്ങളുടെ പീരിയഡ് സൈക്കിളിനെ രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, അതായത് ഡേറ്റ്സ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും ആയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സീഡ്സ് നമ്മുടെ ഡയറ്റിനോടൊപ്പം ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു സൈക്കിള് ഫോളോ ചെയ്യുന്നതിനോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് PCOD PCOS പോലെയുള്ള ഡിസീസസിൽ നിന്നൊക്കെ നമുക്ക് പുറത്തു വരാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ മെൻസ്ട്രൽ ഹെൽത്ത് നന്നായിട്ടിരിക്കാനായിട്ടും ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടും പറ്റുന്നതാണ്. താങ്ക് യു.